ന്യൂ ഇയറും ക്രിസ്മസ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും എന്താ പറയുക ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പുതിയ കുറച്ച് തുടക്കക്കാരൊക്കെ നമ്മുടെ ഈ ഓഫർ പ്രമാണിച്ച് നമ്മുടെ കൈകളിൽ നിന്ന് ബേഡുകളെ വാങ്ങുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി 1-2 പേരുടെയും കൊണ്ടുപോകാണ്ട് പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സൗകര്യം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഫീൽഡിലേക്ക് ഇൻട്രസ്റ്റ് ആയി വരുന്ന ആൾക്കാർ പിന്നെയും നമുക്ക് പറ്റിയ ബേഡുകൾ തന്നെ, അതായത് അവർക്ക് വളർത്തി തുടങ്ങാൻ പറ്റിയ ബേഡുകളെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു വെറൈറ്റി ബേഡിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏതാണ് ബേഡ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം നമ്മുടെ നാട്ടിലത് സുലഭമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ബേഡാണ്. പക്ഷേ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ അതിനെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ നെസ്റ്റൗട്ടാക്കി എടുക്കുന്ന ഒരു രീതിയിലേക്ക് ഒരു ട്രാക്കിലേക്ക് ആയിട്ടുള്ള ആൾക്കാർ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. കാരണം അതിൻ്റെ രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ബ്രീഡ് ചെയ്ത് കണ്ടിരുന്ന ആൾക്കാർ വളരെ കുറവാണ്. പിന്നെ അതിനെ മെയിൽ ഫീമെയിൽ തിരിച്ചറിയാതെ അബദ്ധങ്ങളിൽ പറ്റി 2 മെയിലിനെയും 2 ഫീമെയിലിനെയും വാങ്ങിയിട്ട് കിടക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ തിരിച്ചറിയാമെന്നും ഇതിനെ എങ്ങനെ ബ്രീഡാക്കാമെന്നും ആ ബേഡിനെ എങ്ങനെ വളർത്താമെന്നും എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വെറൈറ്റി കിളി. നമ്മുടെ നാട്ടിലെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്, പെറ്റ് ഷോപ്പുകളിലും അല്ലാതെയും ഒക്കെ ആയിട്ട് കണ്ടമാനം ഈ ഒരു വെറൈറ്റീനെ കിട്ടാനുണ്ട്. പക്ഷെ കേരളത്തിൽ അത്ര അധികം ബ്രീഡാക്കുന്നില്ല. കേരളത്തിന് പുറത്ത് ഇഷ്ടം പോലെ ബ്രീഡാക്കുന്നുണ്ട് ഈ ബേഡിനെ. അതിന് ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ DNA ഒക്കെ എടുത്തിട്ട് പെയറാക്കി കൊടുക്കുന്ന പരിപാടി വളരെ കുറവാണ്. ഇപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഡെവലപ്പായി ആൾക്കാരെല്ലാവരും DNA ഒക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളതിന് നന്നായി DNA എടുത്തിട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മെയിൽ ഫീമെയിൽ വിഷ്വലി തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ള ഒരു വെറൈറ്റി ബേഡ് കൂടിയാണ്. ഇവൻ്റെ പേരാണ് വുൾഫിഞ്ചസ്. മൂങ്ങ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മൂങ്ങയുടെ പോലത്തെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിനെ വുൾഫിഞ്ചസ് എന്നുള്ള രീതിയിലേക്ക് നാമധേയം വന്നിട്ടുള്ളത്, ഇത് പേര് വിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ കൂട്ടിൽ കാണുന്നത് ഇതിൻ്റെ ഫോൺ കളറാണ്. അത് ഇത്തിരി റെയറാണ്. ഗ്രേ കളറാണ് നമ്മുടെ നാട്ടിൽ പെറ്റ് ഷോപ്പിലായാലും സുലഭമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി. ഗ്രേ കളർ നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ടുള്ളൊരു ബേഡ് അതുകൂടി ഉണ്ട് നമ്മുടെ കയ്യിൽ. അതിൻ്റെ തന്നെ വേറെ ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള ബേഡാണ് ഫോൺ കളർ വുൾഫിഞ്ച് എന്ന് പറയും. കുറച്ച് കോസ്റ്റ്ലിയാണ്. അത് ഇത്തിരി റെയറാണ്. കാരണം എളുപ്പത്തിൽ കിട്ടാവുന്നതല്ല. അതായത് ഗ്രേ കളർ ഒരു 1000 പീസ് കിട്ടുന്ന സമയത്ത് ഇവരൊരു 100 പീസേ കിട്ടുള്ളൂ. അത്രയും ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇവരെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തി ഇതിനെക്കുറിച്ച് മാക്സിമം എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഏവറിക്കുള്ളിലെ വെള്ളിമൂങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. മൂങ്ങയുടെ സാദൃശ്യമുള്ള ഒരു ഫിഞ്ചസിൻ്റെ വെറൈറ്റി ആയതുകൊണ്ടാണ് ഇവരെ ഔൾ ഫിഞ്ചസ് എന്ന് പറയപ്പെടുന്നത്. കണ്ടാലും പെട്ടെന്ന് മൂങ്ങയുടെ ഒരു മിനിയേച്ചർ ഫിഞ്ചസുകളിൽ പെട്ടെന്ന് ഒരു വെറൈറ്റി തന്നെ. അതിൽ ഏറ്റവും ചെറുത് എന്നാൽ കാണുമ്പോൾ ഒരു മൂങ്ങയുടെ പോലത്തെ ലുക്ക്, നമ്മുടെ നാട്ടിൽ കാണുന്ന മൂങ്ങകളുടെ ലുക്ക്. അതിൽ 2 ഡിഫറെൻറ്റ് കളറുകളാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഈ ഗ്രേ കളറും ഫോൺ കളറും. ഇതല്ലാതെ ഇവരുടെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ നോർമൽ ഓർഡിനറി ഫിഞ്ചസ്, സീബ്ര ഫിഞ്ചസ് എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. സാധാരണക്കാർ വളർത്തി തുടങ്ങുന്ന ബേസിക്. ഇപ്പോൾ ഞാനായാലും ബേസിക് സ്റ്റാർട്ട് ചെയ്ത ഫിഞ്ചസുകളിൽ സീബ്ര ഫിഞ്ചസ് ആണ്. അതിൽ വീഡിയോയിൽ കാണിക്കുന്നില്ല. ആ ഒരു വെറൈറ്റി ഫിഞ്ചസ് സീബ്ര ഫിഞ്ചസിൻ്റെ ഒപ്പം ഈ വുൾ ഫിഞ്ചസിന് ഇട്ട് കഴിഞ്ഞാൽ ഇവർ ബ്രീഡാവും. ഇവർ ക്രോസ് ബ്രീഡാവും. സാധാരണ എക്സോട്ടിക് ഫിഞ്ചസുകൾ അങ്ങനെ ഇങ്ങോട്ട് ക്രോസ് ബ്രീഡ് ആവാൻ വളരെ കുറവാണ്. പക്ഷേ ഇവർ ക്രോസ് ബ്രീഡ് ആയിട്ട് റിസൾട്ട് ഉണ്ടാവും. എഗ്ഗിന് റിസൾട്ട് ഉണ്ടാവും. ഈ എഗ്ഗ് റിസൾട്ടായിട്ട് എഗ്ഗ് ഹാച്ചായി കുട്ടി നെസ്റ്റൗട്ടാവും, കുട്ടി അഡൾട്ടാവും ചെയ്യും, ബ്രീഡാവും ചെയ്യും. പക്ഷേ അവർക്ക് എഗ്ഗിന് റിസൾട്ട് ഉണ്ടാവില്ല. അത് മ്യൂൾ എന്ന് പറയും. നമ്മുടെ ആഫ്രിക്കൻ ലോബിഡ് വളർത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മ്യൂൾ വെറൈറ്റികൾ വളരെ കേട്ട് പരിചയമുണ്ടാവും. അതിൽ ക്രോസ് ബ്രീഡ് വരുമ്പോൾ അല്ലെങ്കിൽ 2 സ്പീഷീസ് തമ്മിൽ ബ്രീഡാകുമ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ മ്യൂൾ ഉണ്ടാവാറുണ്ട്. ഫിഞ്ചസുകളിൽ മ്യൂളിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ഈ വുൾ ഫിഞ്ചസും സീബ്ര ഫിഞ്ചസും. അത് അവർ തമ്മിൽ ക്രോസ് ബ്രീഡ് ആയി കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് റീപ്രൊഡക്ഷൻ എന്നൊരു സംഭവം ഉണ്ടാവില്ല. എഗ്ഗൊക്കെ ചെയ്യും അവർ, പക്ഷേ എഗ്ഗിൽ ഫെർട്ടിലിറ്റി ഉണ്ടാവില്ല.
പക്ഷെ ആ ഒരു സീബ്രയും അവളും കൂടിയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ ബേർഡിനെ ഒരിക്കലും ഈ ലുക്കല്ല വരിക. അതിൽ ഹാഫ് സീബ്രയും ഹാഫ് അവളും എന്നുള്ള രീതിയിൽ ഒരു മിക്സഡ് ആയിട്ടുള്ള ലുക്കാണ് വരിക. അത് രസമാണ് കാണാൻ. ഞാൻ അതിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ ശ്രമിക്കുന്നുണ്ട് അതിനൊന്ന് ബ്രീഡാക്കി എടുക്കാനായിട്ട്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ആ ഒരു സ്പീഷീസിനോട് 2 സ്പീഷീസിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. കാരണം ഒന്നുമല്ലാത്ത രീതിയിൽ ഒരു റീപ്രൊഡക്ഷൻ പോലും ഇല്ലാത്തൊരു ബേർഡിനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് കാണാൻ ഒരു കൗതുകം കൊണ്ട് കിട്ടാനൊന്നും ഇല്ല സാധനം. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട് എനിക്ക്. ഭാവിയിൽ ചിലപ്പോൾ നമ്മൾ ചെയ്തു വരും ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ചെറിയ ക്രൂരതയാണ്, എന്നാലും അന്ന് കാണാൻ ആഗ്രഹം കൊണ്ട് മാത്രം. കൊല്ലാനല്ലല്ലോ, വളർത്താനല്ലേ. അപ്പോൾ അതൊന്നും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ സാധനം ഞാൻ എന്നിട്ട് ഭാവിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഇതിലുള്ള ഒരു മറ്റൊരു പ്രത്യേകത ഈ ഒരു ഫിഞ്ചസിൽ. അപ്പോൾ ഇവരെന്നെ നമ്മൾ കോളനിയായിട്ട് ചെയ്യുമ്പോൾ ആ കൂട്ടിൽ സീബ്ര ഫിഞ്ചസ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കുട്ടികളെ ഇറങ്ങാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ടാ. കുറേ പേരുടെ അടുത്ത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പലരും വീടായിട്ടുണ്ട്. പക്ഷെ അവരാരും ശ്രദ്ധിക്കാതെയൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മിസ്സായി പോയി ചെയ്തിട്ടുള്ളൂ. ഞാൻ 1-2 സമയം വാങ്ങാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ കിട്ടിയില്ല. ഡെഡായി പോലും പരിപാടിയൊക്കെ ആയിട്ട്. കാരണം അവർക്ക് ഇമ്മ്യൂണിറ്റിയുടെ കാര്യമൊക്കെ ഓക്കെയാണ്. പക്ഷേ എന്തോ നമുക്ക് കിട്ടാൻ ഭാഗ്യം ഉണ്ടായില്ല, നഷ്ടപ്പെട്ടു പോവുക ചെയ്തത്. ഈ ഔൾ ഫിഞ്ചസ്, അതിപ്പോൾ ഫോൺ ആയിക്കോട്ടെ ഗ്രേ ആയിക്കോട്ടെ, ഇവർ ഒറിജിൻ വരുന്നത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയൻ സിറ്റിസണാണ് ഈ ബേർഡുകളൊക്കെ. അത് കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ വന്ന് പിന്നെ ഇവിടെ സുലഭമായിക്കൊണ്ടിരിക്കുന്നത് മാത്രം. പിന്നെ അതുപോലെ തന്നെ സംഭവം ചെറിയൊരു വെറൈറ്റി ബേർഡാണെന്ന് കാണുമ്പോൾ തോന്നും. അതുപോലെ തന്നെ അവർക്ക് പലരും പറയുന്നുണ്ട് ഇമ്മ്യൂണിറ്റി വളരെ കുറഞ്ഞൊരു വെറൈറ്റിയാണ് ഔൾ ഫിഞ്ചസ്. ഗോൾഡൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡെഡായി പോകുന്നത് ഔൾ ഫിഞ്ചസ് ആണെന്നൊക്കെ ഉള്ളത് നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട് കൂടുതലും. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ വളരെ കുറവാണ്. കാരണം കാലൊടിഞ്ഞ കിളിയുടെ കാല് ഇന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് എനിക്ക്. അത് ഏകദേശം ഒരു 1.5 ആഴ്ച ആയിട്ടുള്ളപ്പോഴേക്കും ഒടിഞ്ഞ് തൂങ്ങി ആടി കളിച്ചിരുന്ന കാലാണ്. ഞാൻ ജസ്റ്റ് ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ച് വെറുതെ വെച്ചു, മരുന്ന് വെച്ച് കൊടുത്തിട്ട് ചേർന്നു. പിന്നെ അതിനെ ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേരമില്ല, ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. അതിൻ്റെ ഇടയിൽ രാവിലെ വൈകുന്നേരം പോയി നോക്കും. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, നോർമലായിട്ടുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു മാത്രം. ആളുടെ കാലിൽ നിന്ന് നോക്കുമ്പോൾ ആൾ സ്റ്റാൻഡപ്പായിട്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റിക്കിൽ കയറി ഇരിക്കുന്നുണ്ട്. ഞാൻ ബാൻഡേജ് വെച്ചപ്പോൾ കാലിൻ്റെ ഒടിഞ്ഞ എല്ലൊക്കെ ജോയിൻ്റായി, ഒരു കുഴപ്പമില്ല. സാധാരണ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ സാധനം ഡെഡായി പോയി ചെയ്യുക, അങ്ങനെയാണ് ഉണ്ടാവേണ്ടത് സ്വാഭാവികമായിട്ടും. പക്ഷെ ഇവിടുന്ന് അങ്ങനെ ഡെഡാകും ചെയ്ത് ഇത് കണ്ടില്ല. കാരണം ഒടിഞ്ഞ് തൂങ്ങിയ കാലാണ്. അപ്പോൾ അത്രയും പെയിൻ അനുഭവിച്ചിട്ടുണ്ടാവുക ബേർഡ്. ചൈന കേജിൻ്റെ ഇടയിൽ കുടുങ്ങിയതാണ്, റിങ് കുടുങ്ങിയിട്ട് ഒടിഞ്ഞതാണ്. അപ്പോൾ ഇമ്മ്യൂണിറ്റി ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ഉണ്ട്. അത് പിന്നെ എടുത്ത് പറയാൻ കാരണത്തിന് 10 വർഷമാണ് ഇവരുടെ ആയുസ് വരണേ. 10 വർഷത്തിൽ ഇവർ അടിപൊളിയായിട്ട് ബ്രീഡാവും ചെയ്യും. കാരണം 6-ാം മാസം മുതൽ വേണമെങ്കിൽ നമുക്ക് ഇവരെ ബ്രീഡാക്കാം. പക്ഷേ ഒരു 9 to 10 അല്ലെങ്കിൽ ഒരു വർഷം ആണ് നല്ലൊരു ടൈം പീരീഡ്. അവർ ആ കറക്റ്റായിട്ടുള്ള ബ്രീഡിങ് പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല അഡൾട്ടായി ബ്രീഡാക്കുമ്പോഴാണ് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് കാര്യങ്ങൾ ഉണ്ടാവുക. 3 മുതൽ 6 എഗ് വരെ ചെയ്ത് അതിനെല്ലാം സ്വന്തമായിട്ട് ഫീഡ് ചെയ്ത് നെക്സ്റ്റ് ഇറക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ബേർഡാണത്. അപ്പോൾ അവർക്ക് അത്രയും ആയുസും ഉണ്ട്, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ ഉള്ളതുകൊണ്ടാണ് അവർ അത്രയും നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേജുകളിൽ നമ്മൾ കൊടുക്കുന്ന സൗകര്യങ്ങൾക്കനുസരിച്ചാണ് ഇവരുടെ ആരോഗ്യം ആയുസ്സും ഒക്കെ നമുക്ക് നീട്ടി കിട്ടുക, നന്നായി കിട്ടുക. അപ്പോൾ സാധാരണ ഒരു സീബ്ര ഫിഞ്ചസിനെ കെയർലെസ്സായി നോക്കുന്ന പോലെ ഈ ബിഡകൾ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ നഷ്ടങ്ങൾ സംഭവിക്കും സ്വാഭാവികമായിട്ടും. അതില്ലാതെ നമ്മൾ നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് ബ്രീഡാക്കി എടുക്കാനും കുട്ടികളെ നഷ്ടപ്പെട്ടാക്കി എടുക്കാനും ഒക്കെ പറ്റുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷൻ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഈ ഔൾ ഫിഞ്ചസ് ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിൽ കിട്ടാണ്ട് പറയണില്ലേ, ഗ്രേ കളർ. അത് എന്നിട്ട് കറക്റ്റായിട്ട് പെയർ കിട്ടാത്ത കാരണം കൊണ്ടും എന്താ പറയുക, അതിൻ്റെ മെയിൻ കാര്യം പെയറായിട്ട് കിട്ടാത്ത കാരണം കൊണ്ട് തന്നെ അത് ബ്രീഡാവാത്തൊരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇവരെ പലരും മെയിൽ ഫീമെയിലാന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. അത് അവരുടെ മാർക്കിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചില സമയങ്ങളിൽ നമ്മൾ പറ്റിക്കപ്പെടും. അത് അവർ പറ്റിക്കണതാവണമെന്നില്ല. ഈ മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും മാർക്കിങ് ബേർഡിനെ നോക്കുന്ന കണ്ടീഷനും ആ ബേർഡിൻ്റെ ഹെൽത്തിനും ഒക്കെ അനുസരിച്ച് അപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാം. അതിന് നല്ല ഫുഡും നല്ല രീതിയിലുള്ള സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത്, സപ്ലിമെൻറ്റ് രോഗത്തിനുള്ളതല്ല വേണ്ട, വിറ്റാമിൻ സപ്ലിമെൻറ്റ്സ് കൊടുത്ത് നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്ന കിളികൾ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവും. നല്ല ഗ്രോത്ത് ആയിരിക്കും, നല്ല കളറിങ് ആയിരിക്കും. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് അവരുടെ മേത്ത് കാണുന്ന കളറിലുള്ള ഡിഫറൻസ്, ഇപ്പോൾ ഫീമെയിലും മെയിലിനും ചെറിയ ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ ഒന്നുകൂടി ചിലപ്പോൾ ബ്രൈറ്റായിട്ട് നിൽക്കണമെന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇവരുടെ കഴുത്തിലുള്ള കറുത്ത മാർക്കിങ്, ആ മാർക്കിങ്ങിലാണ് ഇവരുടെ തന്നെ മെയിൽ ഫീമെയിൽ കുറച്ചുകൂടി എളുപ്പത്തിൽ അറിയാൻ പറ്റുക. നല്ല കുറച്ചധികം ബേർഡ് ഉണ്ടാകുമ്പോൾ അതിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്നത് മെയിലായിരിക്കാം ഇന്നത് ഫീമെയിൽ ആയിരിക്കാം എന്നുള്ളൊരു 90% നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പക്ഷെ അപ്പോഴും നമ്മൾ പറ്റിക്കപ്പെടും. അത് അവർ പറ്റിക്കേണ്ടതല്ല, കിളികളുടെ മേത്തുള്ള മോൾട്ടിങ്ങും അവരുടെ ശരീരഘടനയും അനുസരിച്ച് ചിലപ്പോൾ മെയിലിനും ഫീമെയിലും മാർക്കിങ്ങൊക്കെ ഒരേപോലെ വരാം. അത് ആ ബേർഡിൻ്റെ ഗുണങ്ങളായിരിക്കാം, നല്ല ഗുണങ്ങളായിരിക്കാം. അതുപോലെ തന്നെ അവരുടെ ആ ഒരു വൈറ്റ് ഷെയ്ഡ്, ഫേസിലുള്ള വൈറ്റ് ഷെയ്ഡ് മെയിലിനും ഫീമെയിലിനും ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ പൂർണ്ണ അഡൾട്ടായിട്ടുള്ള ബേർഡിന് മാത്രമാണ് അങ്ങനെ ഡിഫറൻസ് എടുത്ത് കാണിക്കുള്ളൂ.
അതിലും ഈ പറഞ്ഞ പോലെ അതിനെ നോക്കുന്ന രീതിയായിട്ടും കൊടുക്കുന്ന ഫുഡായിട്ടും കൊടുക്കുന്ന സപ്ലിമെന്റ് കാര്യങ്ങളൊക്കെ അനുസരിച്ച് അതിൽ ഡിഫറൻസ് വരാം. അപ്പോൾ കാര്യമായിട്ടൊന്നും സപ്ലിമെന്റ് ഒന്നും കൊടുക്കുന്നില്ല. നോർമലായിട്ട് വളർത്തേണ്ട വീട്ടിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മെയിലും ഫീമെയിലും ഡിഫറൻസും അറിയാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗി പൂർണ്ണമായിട്ട് കിട്ടണമെന്നില്ല. അതിന് നല്ല രീതിയിൽ നോക്കുന്ന ഒരു വീട്ടിൽ കിടക്കുന്ന കിളിയാണെന്നുണ്ടെങ്കിൽ അതിന് ബോഡി സൈസിൽ വരെ ഭയങ്കര ഡിഫറൻസ് കാണിക്കുക. സാധാരണയുള്ള ഔൾഫിഞ്ചസിനെക്കാട്ടും ബോഡി സൈസ് എടുത്ത് കാണിക്കും. ബേഡിൻ്റെ ശാരീരികമായിട്ടുള്ള എല്ലാത്തിനും ഭയങ്കര മാറ്റമായിരിക്കും നോർമലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ 2 ഔൾഫിഞ്ചസ് ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു നോട്ടത്തിലൊന്നും ഇതിനെ മെയിൽ ഫീമെയിൽ അറിയാൻ പറ്റില്ല. അതിനെ തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ പരമാവധി കാണിച്ചു തരാം. ആ കാണിച്ചു തരുന്നതിന് എനിക്കൊരു 100% ഉറപ്പ് പറയാൻ പറ്റുന്നത് DNA സർട്ടിഫിക്കറ്റ് ഉള്ളത് കാരണം കൊണ്ടാണ്. അതുപോലെ തന്നെ ഡിഫറൻസ് അവരെ തമ്മിൽ പേഴ്സണലി കാണുമ്പോൾ അറിയാനും പറ്റുന്നുണ്ട്. ഒപ്പം DNA ഉള്ളതുകൊണ്ട് 100% ഉറപ്പിച്ച് പറയാൻ മെയിൽ ഫീമെയിൽ ആണെന്നുള്ളത്. ഇനി DNA എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടാവും എന്നുള്ളത് കമ്പനിയാണെന്നറിയാം, വേറെ കാര്യം. പക്ഷേ നല്ല ലാബിലാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. അപൂർവമൊക്കെ 1-2 പോയാലായി. എനിക്ക് ഈ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ മിസ്സിംഗ് ഒന്നും DNA വന്ന് കണ്ടിട്ടില്ല. നല്ല ലാബിലാണ് ഞാൻ ചെയ്യുന്നതൊക്കെ. ഇപ്പോൾ ഈ ബേഡിനെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരന് ചിലപ്പോൾ മെയിൽ ഏതാ ഫീമെയിൽ ഏതാണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക്, ഈ ബേഡിനെ വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് പിന്നെയും തിരിച്ചറിയാനുള്ള കുറച്ച് ഈസി വഴികളുണ്ട്. അതായത് ഈ 2 ബേഡുകൾ തമ്മിൽ ഇവരുടെ നല്ല കടിക്കുന്നുണ്ട്, പക്ഷെ വേനെടുക്കില്ല. അല്ലേ, ഈ നെക്ക് ലൈനില്ലേ, ഈ വൈറ്റ് ഫേസിന് താഴെയുള്ള ആ വര, ഇത് ഫീമെയിൽ ബേഡാണ്. അതിന് അത്രയും തിക്നെസ് കുറവാണ് മെയിലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അതെ, മെയിലിനെ വെച്ച് എങ്ങനെ കണ്ടാ ഈ ഒരു ഡിഫറൻസ് ഉണ്ട്. മെയിലിനെ തിരിച്ചു വിളിച്ചാൽ അറിയുള്ളൂ, ഫീമെയിലിനെ തിരിച്ചു വിളിച്ചാൽ അറിയാൻ പറ്റും. ഭയങ്കര വ്യത്യാസമായിരിക്കും ഡിഫറൻസ്. ഫീമെയിൽ ബേഡിൻ്റെ തിക്നെസ് കുറവാണ്, മെയിൽ ബേഡിൻ്റെ തിക്നെസ് ഭയങ്കര കൂടുതലാണ്. സൈഡിൽ നിന്ന് നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാം. അതുപോലെ തന്നെ അത് മോൾട്ടിങ്ങിലാണ് ബേഡ് കുറച്ച്. അതുപോലെ ഹെഡിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്, പക്ഷെ അതും നമുക്കങ്ങനെ ഹെഡിലൊന്നും അങ്ങനെ കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. ചെറുതായ മാറ്റമുള്ളൂ. കാരണം ഇവിടെ ഇത്തിരി കൂടിയും ബ്ലാക്ക് ഷെയ്ഡ് ഇറങ്ങി നിൽക്കുന്നുണ്ട്, ഇവിടെ ഫീമെയിൽ ബേഡിന് ഇത്തിരി കയറി നിൽക്കുകയാണ്. അതൊക്കെ അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഡിഫറൻസ് ആണ്. അത് ഇത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് തന്നെയാണ്. അത് ഒന്നിൽ കൂടുതൽ ബേഡുള്ളപ്പോൾ മാത്രമാണ് അതിനൊക്കെ തിരിച്ചറിയാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ തൊട്ട് താഴെയുള്ള ചെസ്റ്റ് ലൈൻ, ഈ കാണുന്ന താഴെയുള്ള ചെസ്റ്റ് ലൈൻ, അത് മെയിൽ ബേഡിൻ്റെ കണ്ടില്ലേ, നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ള ചെസ്റ്റ് ലൈനാണ് ഈ കാണുന്നത്. ആ ഫീമെയിൽ ബേഡിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് ചെസ്റ്റ് ലൈനിന്. അതാണ് ഇവരെ മെയിൽ ഫീമെയിൽ അറിയുള്ള ഏറ്റവും എളുപ്പവഴികൾ. പിന്നെ ഇതിപ്പോൾ ബേഡ് മോൾട്ടിങ്ങിലാണ്, അതാണ് ഫീമെയിൽ ബേഡിൻ്റെ ഫേസ് ഇത്തിരി കളർ പോയി കിടക്കുകയാണ് മെയിൽ ബേഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഇവരെന്നെ വാലോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. പലരും വാലൊക്കെ നോക്കി പറയാറുണ്ട്, പക്ഷേ വാലൊന്നും നോക്കിയിട്ടൊന്നും അതിൻ്റെ ഡിഫറൻസ് അറിയാൻ എളുപ്പമല്ല. ഇതിലിപ്പോൾ ഇവിടെ വി ഷേപ്പ് കട്ടും ഇവിടെ യു ഷേപ്പ് കട്ടും എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇതൊന്നും ചിലപ്പോൾ എല്ലാ പ്രാവശ്യം ഒരേപോലെ ആവണമെന്നില്ല. കാരണം വാലൊക്കെ കൊഴിഞ്ഞു പോവാം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയും ഇങ്ങനെയാണ് തന്നെ സാധാരണ അറിയാൻ പറ്റാറ്, DNA ഇല്ലാതെ അറിയാൻ പറ്റുന്ന രീതി. പക്ഷേ ഇതേ മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും മാർക്കിങ് സെയിമായി വരുന്ന മെയിൽ ഫീമെയിൽ ഉണ്ട്. അതായത് ഫീമെയിൽ ലുക്കുള്ള മെയിൽ ബേഡും ഉണ്ട്, മെയിലിൻ്റെ ലുക്കുള്ള ഫീമെയിൽ ബേഡും ഉണ്ട്. അത് അങ്ങനെ വരാറുണ്ട്. അത് ചിലപ്പോൾ പ്രായമാവാത്തതിൻ്റെ ആവാം, ചിലപ്പോൾ ആ ബേഡ് അങ്ങനെ ആവാം. എല്ലാ ബേഡും ഒരേപോലെ ഡിഫറൻസ് കാണിച്ചോളണം യാതൊരു നിർബന്ധമില്ല. ആ ഒരു ലൈറ്റ് ഷെയ്ഡൊക്കെ ഒരേപോലെ കീപ്പ് ചെയ്ത് പോകുന്ന ബേഡുകളുണ്ട്. അത് അവരുടെ ശരീരഘടനമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങളാണ്, ചേഞ്ചസ് ആണ്. അതിൽ ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ DNA ഇല്ലാണ്ട് ഈ കാണുന്നത് മെയിലാണ്, ഈ കാണുന്നത് ഫീമെയിലാണെന്നിട്ട് ഇത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോകാൻ ചാൻസസ് ഉണ്ട്. എനിക്ക് മുമ്പ് തെറ്റിപ്പോയിട്ടുള്ള കേട്ടോ, തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയണമെന്നില്ല. നമ്മൾ DNA ഒക്കെ ചെയ്ത് വരണമൊക്കെ. DNA ഒക്കെ ഇപ്പോൾ ഈ വളരെ നിസ്സാര കൊല്ലങ്ങളായിട്ടുള്ള ഇത്രയും സുലഭമായിട്ട്. അതിന് മുമ്പൊക്കെ DNA ഒരു DNA എടുക്കാൻ 300-350 രൂപയൊക്കെ കൊടുത്തിരുന്ന കാലമുണ്ട്. ഇപ്പോഴാണ് 100-150 രൂപയ്ക്കൊക്കെ DNA 90 വരെയൊക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ DNA ഒരു പെർ ബേഡ് എടുക്കാനായിട്ട്. ഓരോ ലാബിനനുസരിച്ച് റേറ്റ് മാറും. അപ്പോൾ അങ്ങനെയായിന്ന് കാലഘട്ടം പറയുന്നതനുസരിച്ച് അപ്ഡേഷൻ വന്നു. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പോൾ DNA ഉള്ള ഔൾഫിൻസ് നമുക്ക് കിട്ടാണ്ട് ആ DNA ഉള്ള പേരിനെ വാങ്ങി വളർത്തുമ്പോൾ അതിലൊരു 99.99% മെയിൽ ഫീമെയിലായി കിട്ടാറുണ്ട്. അപൂർവം വല്ലപ്പോഴൊക്കെയാണ് അവനെ തെറ്റിപ്പോയൊക്കെ ഉണ്ടാവാറുള്ളൂ. അത് ചിലപ്പോൾ നമ്മൾ DNA സാമ്പിൾ എടുക്കുന്നതിൻ്റെ പ്രശ്നം കൊണ്ടാവാം. ചിലപ്പോൾ ഈ സാധനം പറിക്കുന്നതിലുള്ള തൂലുള്ള അങ്ങോട്ട് മാറി ലാബുകാരുടെ മിസ്സിങ് ആവാം. അങ്ങനെ പല കാലം കൊണ്ടൊക്കെ DNA കാര്യങ്ങളൊക്കെ മാറാറുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ DNA ഒക്കെ ഉള്ള പേര് വാങ്ങാൻ നോക്കുക. പിന്നെ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബ്രീഡിംഗ് പേര് വാങ്ങിയോണ്ടോ അല്ലെങ്കിൽ മെയിൽ ഫീമെയിൽ അവർ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണ്, വിശ്വാസമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെയും നമുക്ക് ധൈര്യമായിട്ട് മെയിൽ ഫീമെയിൽ വിഷ്വൽ ഐഡൻറ്റിഫിക്കേഷൻ വെച്ചിട്ട് തിരിച്ചറിയാൻ പറ്റുന്ന പേടാണെന്നുണ്ടെങ്കിൽ വാങ്ങാം. അല്ലെങ്കിൽ ആ ബ്രീഡറെ വിശ്വസിച്ചിട്ട് വാങ്ങാം, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ബ്രീഡാക്കാനും ഇമ്മ്യൂണിറ്റിയുടെ കാര്യമൊക്കെ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. സ്വന്തം എക്സ്പീരിയൻസിൽ പറയുന്നതാണ്. ഒരു കംപ്ലയിൻസ് വരാതെ നമുക്ക് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഫിനിഷ് ഞാൻ തുടക്ക കാലത്ത്. ചെറിയ പൈസയെ വരുന്നുള്ളൂ. മറ്റു ബേഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയ കുഴപ്പമില്ല. കാണാനൊരു ഡിഫറൻറ്റ് ബേഡാണ്, കൂട്ടമായിട്ട് വളർത്താനൊക്കെ പറ്റിയ ബേഡാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് പോയിന്റുകളൊക്കെ.
ആ ബുൾഫിഞ്ച് വെറൈറ്റികളിൽ ഗ്രേ കളറും ഫോൺ കളറും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഗ്രേ കളറിന് ഇമ്മ്യൂണിറ്റി പവർ കുറച്ചുകൂടി കൂടുതലായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഫോൺ കളറിന് കുറച്ച് ലൈറ്റ് കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. പൊതുവെ ഞാൻ ചെയ്ത എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൽ മനസ്സിലാക്കിയുള്ള കാര്യമാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതായത് ഫോൺ കളർ ബേഡുകളെ കുറച്ച് നമുക്ക് ഡിഫിക്കൽട്ടാണ് കീപ്പ് ചെയ്ത് കൊണ്ടുവരാൻ എന്നുള്ളത് കേട്ടിട്ടുണ്ട്. പക്ഷേ ബ്രീഡാക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുങ്ങളെ കിട്ടാനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കമ്പയർ ടു വെച്ച് നോക്കുമ്പോൾ ഗ്രേ കളറിനാണ് ഇമ്മ്യൂണിറ്റി പവർ വെച്ചിട്ട് ഒരു ഡിഫറൻസ് കണ്ടിട്ടുള്ളത്. 5 വർഷം വരെ പ്രായമുള്ള ഔൾ ഫിഞ്ചസ് നമ്മുടെ കയ്യിലുണ്ട് ഇവിടെ. ഒരു ബേഡ് കുറേ 5 വർഷത്തോളം കഷ്ടിയാവാറുണ്ട് ഒരു ഔൾ ഫിഞ്ചസ് കൂടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ആ സമയം ഫോൺ കളറിന് എനിക്ക് അത്ര വർഷം ഒന്നും കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു 3 വർഷം 3.5 വർഷം മാക്സിമം 4 വരെയൊക്കെ മാക്സിമം ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഡെഡായി പോയിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഡെഡായി പോകുക. അതിപ്പോൾ ഞാൻ ഇതുവരെയായിട്ടും ഒരു ട്രാക്കിലായിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റപ്പിലേക്ക് ആയിട്ടില്ല. കാരണം നമുക്കിവിടെ കുറേ വർക്കുകൾ എന്നും ചേഞ്ചസ് ആണ്. എല്ലാ വർഷവും ഞാനിവിടെ അപ്ഡേഷൻ വരുത്താറുണ്ട്. ഞാൻ തുടങ്ങിയ ഒരു കാലം മുതൽ 10 വർഷമായി ഈ ഫീൽഡിൽ. ആ ഒരു 10 വർഷമായിട്ട് ഇവിടെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു എൻഡ് ആയിട്ടില്ല. അതൊരിക്കലും വരാനും പാടില്ല. നമുക്ക് എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ആയി കിളികൾ മാറുന്നത് കൊണ്ടുവന്ന തുടങ്ങിയ കിളികളെ എല്ലാം നിൽക്കുന്നത് വേറെ റേഞ്ചിലേക്ക് മാറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള അപ്ഡേഷൻ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നതാണ്, ഗ്രേ കളറും ഫോൺ കളറും ഭയങ്കര ഡിഫറൻസ് ആണ്. അവരുടെ ഇമ്മ്യൂണിറ്റി കാര്യങ്ങളിലൊക്കെ ബ്രീഡിംഗ് ഒക്കെ ഈസിയാണ്. സെയിം ടൈപ്പ് തന്നെയാണ്. ഗ്രേക്കും ഫോണിനൊക്കെ ബ്രീഡിങ് കാര്യങ്ങളും മെത്തേഡൊക്കെ സെയിം ആണ്, കേജും ഒക്കെ. പക്ഷേ ഇമ്മ്യൂണിറ്റി ചെറിയ ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം. അതുപോലെ തന്നെ ഇവരുടെ ബ്രീഡിംഗ് എന്ന് പറയാനായിട്ട് നമുക്ക് ഒരു സിംഗിൾ പെയറിനെ നമുക്ക് ബ്രീഡിങ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ 2 അടിയുടെ നോർമൽ ഈ ചൈന കേജ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ബ്രീഡാക്കാവുന്നതുള്ളൂ. ഉള്ളിൽ ബോക്സ് വയ്ക്കുക, ഹാഫ് ഓപ്പൺ ആയിട്ടുള്ള ബോക്സ്. ഇരുട്ട് വല്ലാണ്ട് കൂട്ടിലേക്ക് വേണ്ട. അതായത് കൂട്ടിലും വേണ്ട, ബ്രീഡിംഗ് ബോക്സിലും വേണ്ട. എന്നുവെച്ചാൽ അത്ര ഡാർക്ക്നെസ് വേണ്ട അവർക്ക് ബേഡിനെ അടയിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഇറക്കാനൊക്കെ. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ചിലർ പുതച്ച് മൂടിയിട്ടുള്ള കൂട്ടിലൊക്കെ ബ്രീഡിങ് കിട്ടുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ആകുമ്പോൾ അവർക്ക് ബ്രീഡിങ് ആയിട്ട് കുഞ്ഞിനെ നെസ്റ്റ് ഔട്ട് ആക്കാൻ പറ്റുന്നില്ല എന്നുള്ള പരാതി കേട്ടിട്ടുണ്ട് പലരും. അപ്പോൾ 1-2 പേരുടെ സജഷൻ പറഞ്ഞിട്ട് അവർ ഈ കാര്യങ്ങളൊക്കെ മാറ്റിയപ്പോൾ ഇത്തിരി ഈസി ആയിട്ട് ബ്രീഡായി കുട്ടികൾ നെസ്റ്റ് ഔട്ട് ആയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചു, നമ്മൾ അറിഞ്ഞു അങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു നിഗമനത്തിലെത്തിയതാണ്. അതായത് നമ്മൾ വല്ലാണ്ട് ഡാർക്ക്നെസ് ആയിട്ടുള്ള കൂട്ടിടുമ്പോൾ ഇവരുടെ ബ്രീഡിങ്ങിന് കാര്യങ്ങളൊക്കെ ബാധിക്കുന്നുണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അത്ര വല്ലാണ്ട് ഇരുട്ടുള്ള കൂട്ടിലൊന്നും ഇട്ടിട്ട് ബ്രീഡിങ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ഫിഞ്ചസുകൾ കൊടുക്കുന്ന സാധാരണ ഫിഞ്ചസിൻ്റെ സീഡ് മിക്സ്, തേന, എഗ് ഫുഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാര്യങ്ങൾ മെയിനായിട്ട് ഫുഡ് തന്നെ. പിന്നെ ലൈവ് വോംസ് കഴിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൊടുത്തില്ലെങ്കിലും കൊടുത്താലും ഇത് ബ്രീഡ് ഔട്ടാണ്. ലൈവ് വോംസ് നിർബന്ധമൊന്നുമില്ല. എഗ് ഫുഡ് കുറച്ച് കയറ്റി കൊടുത്താൽ മതി. പിന്നെന്ന് പറയാനായിട്ട് ഇവർ ഒരു എഗ് എന്ന് പറഞ്ഞ പ്രായം എന്ന് പറയുന്നത് ഈ പറഞ്ഞ 9 മാസം തൊട്ട് 10-11 മാസം വരെയാണ് നല്ലൊരു പീരീഡ് വരുന്നത്. 6 മാസം തൊട്ട് അവർ ചെയ്തു തുടങ്ങും. പക്ഷേ ഒരു 9 to 11 മാസം ആ ഒരു പ്രായത്തിലാണ് എപ്പോഴും ബ്രീഡിങ്ങിന് ഈസി, നല്ല ടൈം എന്ന് പറയുന്നത്. ഏകദേശം ഒരു 10-12 ദിവസം കൊണ്ട് എഗ് ചെയ്തിട്ട് 14-15 ദിവസം കൊണ്ട് വിരിഞ്ഞു തുടങ്ങും. ഒരു 35 ദിവസം കൊണ്ട് ഒരു നെസ്റ്റ് ഔട്ടായി പേരൻസിൽ നിന്ന് ഡിഫറൻ്റായി മാറി നിൽക്കുന്ന ഒരു ബേഡ് തന്നെയാണ്. ഒരു 4 മാസം കൊണ്ടൊക്കെ ഫസ്റ്റ് മോൾട്ട് കംപ്ലീറ്റ് ആവുന്ന ബേഡുകളാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ കളറിങ്ങിലേക്ക് കറക്റ്റായിട്ട് വരുന്നത്. 6 മാസം ആകുമ്പോഴേക്കും ഒരു എഗ് ചെയ്ത് തുടങ്ങും. അങ്ങനെയാണ് ഇവരുടെ ഒരു ലൈഫ് സർക്കിൾ വരുന്നത്. പിന്നെ ഏകദേശം 10 വർഷത്തോളം ജീവിക്കും. പക്ഷേ നമ്മുടെ കേജുകളിലൊക്കെ അത്ര സാധനം കിട്ടാത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ നന്നായി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം കീപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അധികം കാലം നമുക്ക് ഇവരെ വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ഈ ഫിഞ്ചസ് വെറൈറ്റികൾക്ക് പൊതുവെ വരുന്ന ഒരു അസുഖം തന്നെ സ്കെയിലി മേറ്റ്സിൻ്റെ ഒരു അസുഖമാണ്. അതായത് കാലിലും അതുപോലെ അവരുടെ വായിലൊക്കെ വരുന്ന ചെറിയ അസുഖങ്ങൾ. അതാണ് നോർമലായിട്ട് കണ്ടുവരാറുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരിക ബീക്കിൻ്റെ മുകളിൽ, അതായത് കൊക്കിൻ്റെ മുകളിലും കാലിലെ നഖത്തിൻ്റെ മുകളിലൊക്കെ ഓവർ ഗ്രോത്ത്, അത് കാരണം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇതൊക്കെയാണ് കൂടുതലും കണ്ടുവരാറുള്ളത്. പിന്നെ വരുന്നൊരു അസുഖം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, സുക്ക എന്ന് പറയും. പൊതുവെ സുക്ക എന്നാണ് പറയാം. നെഞ്ച് കൂരപ്പ് എന്നൊക്കെ പറയും. ബോഡി വെയിറ്റ് കുറയുക ബേഡിൻ്റെ. അതായത് നോർമലി ഇപ്പോൾ ഒരു 10 ഗ്രാമൊക്കെ ഉള്ള ഒരു ബേഡാണെന്നുണ്ടെങ്കിൽ അത് 2 ഗ്രാമിൻ്റെ അവസ്ഥയിലേക്ക് എത്തും. അത് അവർ ഇങ്ങനെ ക്ഷീണിച്ച് ഇല്ലാണ്ടാവുന്നൊരവസ്ഥ. അത് ഉള്ളിലത്തെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഓർഗൻസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വിരയുടെ ശല്യം വളരെയധികം രൂക്ഷമായി കൊണ്ടുവരുമ്പോഴൊക്കെയാണ് അങ്ങനെ ബോഡി വെയിറ്റ് കുറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടൊക്കെ അങ്ങനെ വരാറുണ്ട്. അതായത് ശരീരത്തിൽ ഭക്ഷണം കഴിക്കുന്നത് പിടിക്കാത്ത അവസ്ഥ, ബോഡി ലോസായി പോവുക, വെയിറ്റ് ലോസായി പോവുക, അങ്ങനെയുള്ളൊരു കാര്യം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും വരുന്നൊരു അസുഖം. പിന്നെ പാൻ ശല്യം, അത് ഈ മോൾട്ടിങ് പീരീഡും പാൻ ശല്യം ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കിളിയുടെ തല മുട്ടതലയാവും. അതായത് തൂല നന്നായിട്ട് പോകും. അതായത് ശരിക്കും മോൾട്ടിങ് പീരീഡിൽ നന്നായിട്ട് തൂല് പോകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് പാൻ ശല്യം പോലത്തെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഒന്നും കൂടി കൂടുതലായിട്ട് ഈ തൂല് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ തൂല് വല്ലാണ്ട് കൊഴിയാറുണ്ട്. അപ്പോൾ നമ്മൾ കാൽ സപ്ലിമെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വീക്കിലി കൊടുക്കുക എന്ന് ശ്രമിക്കുക പരമാവധി. അതുപോലെ എല്ലാ തരത്തിലുള്ള മൾട്ടി വിറ്റാമിൻസും കൊടുക്കുക, എല്ലാ തരത്തിലുള്ളതും. അതുപോലെ ഗ്രിറ്റ്
അതായത് ഡൈജഷനൊക്കെ സഹായിക്കുന്ന ഗ്രിറ്റ്, അതായത് നമ്മളിപ്പോൾ റെഡിമെയ്ഡ് ഗ്രിറ്റ്സ് വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കരിക്കട്ട ഇഷ്ടികയൊക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഗ്രിറ്റ്, മുട്ടത്തൊണ്ടൊക്കെ വെച്ച് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഡയറ്റിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കൃത്യമായിട്ട് വർഷത്തിൽ 2 തവണയെങ്കിലും ഡീവോമിങ് ചെയ്യുക. അതുപോലെ സ്കാറ്റ് എന്ന് പറഞ്ഞിട്ട് മെഡിസിനൊക്കെ വരുന്നുണ്ട്, പാൻ ശല്യത്തിനുള്ളതൊക്കെയാണ്. അതൊക്കെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക 2 മാസം കൂടുമ്പോഴൊക്കെ. അതുപോലെ ഏവിയറിക്കുള്ളിൽ കൃത്യമായിട്ട് മെഡിസിൻ ചെയ്യുക, പാൻ ശല്യത്തിനുള്ള മെഡിസിൻ. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോർ ക്ലീനിങ്ങിനൊക്കെ വൈറസ് കാര്യങ്ങളൊന്നും പരാണ്ടിരിക്കാൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാനുള്ള വിർക്കോൺ പോലത്തെ മെഡിസിൻസൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പോൾ അതൊക്കെ അപ്ലൈ ചെയ്ത് നമ്മൾ ക്ലീനാക്കി ഇടുമ്പോൾ മറ്റ് അസുഖങ്ങൾ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടിനുള്ളിലൊന്നും വരില്ല. അതുപോലെ തന്നെ പുറമേ നിന്ന് പുതിയ കിളികളെ വരുമ്പോൾ, പുറമേ നിന്ന് ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ തന്നെ അതൊരു ട്രാവലിംഗ് നടക്കുകയാണ്. ആ ട്രാവലിംഗ് വരെ ചിലപ്പോൾ ഔട്ട് സൈഡിൽ നിന്ന് വല്ല അസുഖങ്ങൾ കയറി പിടിക്കാൻ സാധ്യതയുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും തരത്തിലുള്ള അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ള വീട്ടിൽ വന്നിട്ട് പകരാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ ഇപ്പോൾ വേറെ സ്ഥലത്ത് കൊണ്ടുവരികയാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന കിളികളെ നമ്മളൊരു ക്വാറന്റൈൻ ചെയ്യുക. ക്വാറന്റൈൻ ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ ക്വാറന്റൈൻ ചെയ്ത് ബേഡിനെ കീപ്പ് ചെയ്ത് അതിന് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ ഇവർ പുള്ളി കൊണ്ടുവന്നിടുക. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ പാൻ്റെ മെഡിസിനൊക്കെ ചെയ്തിട്ട് സെറ്റപ്പ് ആക്കണം ബേഡിനെ. എന്നിട്ട് നമ്മൾ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ബേഡുകൾക്കും മറ്റു അസുഖങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. വീഡിയോൻ്റെ തമ്പനെയില് മൂങ്ങ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത് വൈൽഡ് ബേഡ് ആയിട്ട് കമ്പയർ ചെയ്യണ്ടാ. ഇത് നമ്മുടെ നാട്ടിൽ വളർത്താൻ വേണ്ടിയുള്ള വെറൈറ്റി ബേഡാണ്, ഓസ്ട്രേലിയൻ ബേഡാണ്. അതായത് എക്സോട്ടിക് വെറൈറ്റിയാണ്. ഇപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടാവും. മൂങ്ങ എന്നുള്ള ക്യാപ്ഷൻ കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും നമ്മുടെ പറമ്പിലും പാടത്തൊക്കെ കാണുന്ന ഒരു വെറൈറ്റി മൂങ്ങയുടെ മിനിയേച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ മൂങ്ങയുടെ മിനിയേച്ചർ എന്നാണ് പറയാം. പക്ഷേ ഫിഞ്ചസ് വെറൈറ്റികളിൽ, എക്സോട്ടിക് വെറൈറ്റികളിൽ വളർത്താൻ പറ്റുന്ന അനുമതിയുള്ള ഒരു ഐറ്റാണ് ഈ ഔൾ ഫിഞ്ചസ്. അതിപ്പോൾ ഏത് കളറായാലും ഔൾ ഫിഞ്ചസിൻ്റെ ഏത് കളറായാലും വളർത്താൻ വേണ്ടി പ്രശ്നങ്ങളൊന്നുമില്ല. എക്സോട്ടിക് വെറൈറ്റിയാണ്. നമ്മൾ ക്യാപ്ഷൻ ഒരു രസകരമാവാൻ വേണ്ടി മാത്രമാണ് മൂങ്ങ എന്ന് പറഞ്ഞൊരു ഹെഡ്ലൈൻ അവിടെ വന്നിട്ടുള്ളത് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ബേഡിനെ കുറിച്ചുള്ള ഏകദേശം ഒരു തുടക്കക്കാരന് വളർത്താൻ പറ്റുന്ന ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ തിരുത്തു വരുത്തണം എന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ആഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യാം. പുതിയ അറിവ് നമ്മൾ എപ്പോഴും സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതേപോലുള്ള വെറൈറ്റി ഫിഞ്ചസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കാണുന്ന ഔൾ ഫിഞ്ച് ആയാലും നിങ്ങൾക്ക് വേണോ, DNA ഉള്ള പേര് നമ്മുടെ ഇപ്പോൾ കൊടുക്കാണ്ടിട്ടാ. അതിന് എക്സ്ട്രാ മെയിൽ വേണോ എക്സ്ട്രാ ഫീമെയിൽ വേണോ എല്ലാം തരാം. എല്ലാം നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. DNA വരെ, അതായത് DNA സർട്ടിഫൈ ചെയ്തിട്ടുള്ള ബേഡാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് മിനിമം ക്വാളിറ്റി റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബേഡുകൾക്കും ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഫെദറും കാര്യങ്ങളെല്ലാം ഓക്കെ ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത നല്ല വെറൈറ്റി ബേഡുകൾ. ഡീവോമിങ് വരെ കഴിഞ്ഞ് കണ്ടീഷനായിട്ടിരിക്കുന്ന ബേഡുകൾ റെഡി ടു ബ്രീഡാണ്. കൊണ്ടുപോയിടുക, ബ്രീഡിങ്ങിലുള്ള സെറ്റപ്പ് ചെയ്യുക, ബ്രീഡാക്കുക. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ അവസ്ഥ അനുസരിച്ച് ബ്രീഡിങ്ങിൻ്റെ ടൈം ചിലപ്പോൾ മാറി വരികയൊക്കെ ചെയ്യാം. പക്ഷേ സാധാരണ അല്ലെങ്കിൽ ഇവിടെ ആയിരുമ്പോൾ നമുക്കൊരു മാസം കൊണ്ട് ബ്രീഡാക്കി എടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ബേഡാണ്. പിന്നെ നിങ്ങൾ അവിടുത്തെ സാഹചര്യം പോലെ ഇതിൻ്റെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ബാക്കി. അതുപോലെ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സ് ആണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാട്ടാ നമുക്ക് വെറൈറ്റി ഫിഞ്ചസുകൾ ഇനിയും കാണിക്കാനും വാങ്ങാനൊക്കെ പ്രചോദനമാവുള്ളൂ. ഞാൻ സപ്പോർട്ട് കുറയും തോറും എനിക്ക് അതിനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു വരും. പക്ഷേ ഞാൻ ബേഡിനെ വാങ്ങുന്നത് വാങ്ങും. പക്ഷേ നമുക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാനുള്ള എഫേർട്ട് ഇടാനായിട്ട് നമുക്ക് അങ്ങനെ തോന്നായി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളത് വലിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് നമ്മുടെ ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ആൾക്കാരെ രംഗത്തേക്ക് കൊണ്ടുവരാൻ പ്രചോദനമാക്കുക. ഇനി നിങ്ങൾക്ക് ഹെൽപ്പ് എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ധൈര്യമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം. എൻ്റെ ഭാഗത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.